I got another resonance, I got a resonance, I got a resonance. Count, please count, how many did you see? ഒരു റോപ്പ് അതിൻ്റെ അറ്റത്ത് നമ്മൾ മുകളിലോട്ട് നടന്നു കൊണ്ടു കഴിഞ്ഞാൽ അതിലൊരു പൾസ് ഉണ്ടാവും. ഈ പൾസ് അവിടെ തട്ടിയിട്ട് തിരിച്ചു വരും, ഇത് റിഫ്ലക്ട് ചെയ്തിട്ട് തിരിച്ചു വരുന്നു. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പൾസസ് ഉണ്ടാകുമ്പോൾ അതിനാണ് നമ്മളൊരു വേവ് എന്ന് പറയുന്നത്. ഇതിലൊരു വേവ് ഉണ്ടാവുന്നു. അപ്പോൾ ഇതിൽ വലത്തോട്ട് പോകുന്ന വേവും അത് തട്ടിയിട്ട് റിഫ്ലക്ട് ചെയ്തിട്ട് ഇങ്ങോട്ടും ഇടത്തോട്ടൊരു വേവ് വരുന്നു. ഈ രണ്ട് വേവും കൂടി ആഡ് ചെയ്തിട്ട് റിസൾട്ടൻ്റായിട്ടുള്ളൊരു വേവാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു പ്രത്യേകതയും കാണുന്നില്ല, പക്ഷേ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിൽ ഞാനിതിനെ ഓസിലേറ്റ് ചെയ്യാൻ വിചാരിക്കാം, നമുക്കൊരു എഫക്റ്റ് കാണാൻ പറ്റുന്നതല്ല. നമുക്ക് ഇത് ജസ്റ്റ് നേരത്തെ പോലെ തന്നെ വേവ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, പക്ഷെ സാധാരണ മൂവ് ചെയ്യുന്നൊരു വേവിന് പകരം ഇങ്ങനെ ഓസിലേറ്റ് ചെയ്യുന്നൊരു പാറ്റേൺ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങോട്ട് മൂവ് ചെയ്ത് അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിന് സ്റ്റാൻഡിംഗ് വേവ് എന്നാണ് പറയുക. ഇനി ഇതിൻ്റെ ഫ്രീക്വൻസി നമ്മൾ കുറച്ചുകൂടി കൂട്ടാന്ന് വിചാരിക്കാം. ഫ്രീക്വൻസി കുറച്ചും കൂടി കൂട്ടിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു പാറ്റേൺ ആണ് കിട്ടുന്നത്. ഇതും നേരത്തെ പോലെ തന്നെ മൂവ് ചെയ്യുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഫണ്ടമെൻ്റൽ ഫ്രീക്വൻസി അഥവാ ഫസ്റ്റ് ഹാർമോണിക് എന്നാണ് പറയുന്നത്. കാരണം ഒരു ഇതാണ് ഓസിലേറ്റ് ചെയ്യുന്നത്, മറിച്ച് ഇവിടെ രണ്ടെണ്ണം ഓസിലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് സെക്കൻഡ് ഹാർമോണിക് എന്നാണ് പറയുന്നത്. ഇവിടെ ഇതിൽ ഈ നടുക്കത്തെ പോയിന്റ് മൂവ് ചെയ്യുന്നില്ല, അതുപോലെ ഈ അറ്റത്തുള്ള പോയിന്റ്സ് ഒന്നും മൂവ് ചെയ്യുന്നില്ല, ഇതിനിടയിലുള്ള പോയിന്റ്സ് മാത്രമേ മൂവ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്റ്റേഷനറി ആയിട്ട് മൂവ് ചെയ്യാത്ത ഈ പോയിന്റ്സിനെയാണ് നോഡ്സ് എന്ന് പറയുക. അത് ഫസ്റ്റ് ഹാർമോണിക്കിലും ഇവിടെ നോഡ്സ് ഉണ്ട്, ഈ രണ്ടറ്റത്തും നോഡ്സ് ആണുള്ളത്. മറിച്ച് ഈ ഭാഗത്തുള്ളത് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നു, ഏറ്റവും ആംപ്ലിറ്റ്യൂഡിൽ മൂവ് ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് നോഡ്സിൻ്റെ ഇടയിലുള്ള ആ ഒരു പോയിന്റ് അങ്ങോട്ടും നല്ല രീതിയിൽ ഓസിലേറ്റ് ചെയ്യുന്ന ആ പോയിന്റിനെയാണ് ആൻറ്റി നോഡ് എന്ന് പറയുക. അപ്പോൾ ഇവിടെ ഒരു ആൻറ്റി നോഡ് ഉണ്ട്, ഇവിടെ ആൻറ്റി നോഡ് ഉണ്ട്. അപ്പോൾ രണ്ട് ആൻറ്റി നോഡ്സ് ഇതിലുണ്ട്, മറിച്ച് ഇവിടെ ഒരു ആൻറ്റി നോഡ് ഉണ്ട് ഇതിൻ്റെ നടുക്കിലുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് വേവ്സ് ആണല്ലോ സാധാരണ നമ്മൾ രണ്ട് വേവ്സ് ആഡ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു പാറ്റേൺ കിട്ടുന്ന കാരണം എന്താണ്? ഇതൊരു വേവ് ആണ്, കാരണം രണ്ട് വേവ് ആഡ് ചെയ്യുമ്പോൾ ഒരു വേവ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ വേവ് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ കാരണം എന്താണ്? ഇങ്ങനെ അവിടെ തന്നെ നിന്നിട്ട് ഓസിലേറ്റ് ചെയ്യാൻ കാരണം എന്താണ്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഡ്രോപ്പിലൂടെ വലത്തോട്ട് ഒരു വേവ് ട്രാവൽ ചെയ്യുന്നുണ്ട്, അത് അറ്റച്ച് ചെന്നിട്ട് തട്ടിയിട്ട് റിഫ്ലക്ട് ചെയ്തിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇടത്തോട്ട് മറ്റൊരു വേവും ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടി, ഈ രണ്ട് വേവ്സും ഈ റോപ്പിൽ പ്രസൻ്റ് ആയിരിക്കും. ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് കിട്ടുന്ന റിസൾട്ടൻ്റ് വേവാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സ്റ്റാൻഡിങ് വേവ്. അപ്പോൾ ഇതേ രണ്ട് ആഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് ഒരു സ്റ്റാൻഡിങ് വേവ് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇങ്ങനൊരു സ്റ്റേറ്റിൽ റെഡ് വേവിൻ്റെ ക്രസ്റ്റും ബ്ലൂ വേവിൻ്റെ ട്രഫും സെയിം പൊസിഷനിലാണ് ഇരിക്കുന്നത്. ഇത് രണ്ടും ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ആംപ്ലിറ്റ്യൂഡ് സെയിം ആണ്, പക്ഷേ ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായതുകൊണ്ട് ഇത് രണ്ടും ആഡ് ചെയ്യുമ്പോൾ ആ റിസൾട്ടൻ്റ് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അതുപോലെ എല്ലാ പോയിന്റിലും റിസൾട്ടൻ്റ് ഡിസ്പ്ലേസ്മെൻറ്റ് സീറോ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഫലമായിട്ട് സൂപ്പർഇമ്പോസ് ചെയ്ത് കിട്ടുന്ന വേവ് ഗ്രീൻ കളർ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഈ വേവിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ഇത് നമ്മളിപ്പോൾ ടൈമിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് പ്ലേ ചെയ്യുമ്പോൾ ഇത് വീണ്ടും മൂവ് ചെയ്യും, റെഡ് വേവ് അടുത്തോട്ടും ബ്ലൂ വേവ് അടുത്തോട്ടും മൂവ് ചെയ്തിട്ട് ഇത് രണ്ടും ഒരുമിച്ചെത്തും. അപ്പോൾ രണ്ടിൻ്റെയും ക്രസ്റ്റുകളും ട്രഫുകളും കോയിൻസൈഡ് ചെയ്യുന്നു. അപ്പോൾ ഇത് രണ്ടും ആഡ് ചെയ്തിട്ട് വലിയൊരു വേവ് ഉണ്ടാകുന്നു, അതാണ് ഈ ഗ്രീൻ വേവ്. അപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ ട്രാവൽ ചെയ്യും, എന്നിട്ട് സീറോ ആവും, പിന്നെ ഇൻക്രീസ് ചെയ്യും, പിന്നെ സീറോ ആവും, ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട സ്റ്റാൻഡിങ് വേവ്.